സിൽവർ ലൈൻ വേഗറെയിൽപാതയുടെ പരിപാലന ചെലവ് ഉയർന്നത്. അറ്റകുറ്റപ്പണിക്ക് മാത്രം പ്രതിവർഷം 542 കോടി ചെലവാകും. ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടത് 271 കോടി. സമ്പൂർണ്ണ ഹരിത പദ്ധതി എന്ന് അവകാശപ്പെടുന്ന സിൽവർ ലൈനായി സ്വകാര്യ കമ്പനിയിൽ നിന്ന് സൌരോർജ്ജം വാങ്ങുമെന്നും പദ്ധതിയുടെ DPR പറയുന്നു. DPRന്റെ 71 പേജുള്ള എക്സിക്യൂട്ടീവ് സമ്മറി മനോരമ ന്യൂസ് പുറത്തുവിടുന്നു. സിൽവർ ലൈൻ വേഗറെയിൽ പാതയുടെ എക്സിക്യൂട്ടീവ് സമ്മറിയിൽ പദ്ധതിയുടെ നടത്തിപ്പ് ചെലവ് വിശദമാക്കുന്നുണ്ട്. ആദ്യത്തെ 10 വർഷക്കാലം അറ്റകുറ്റപ്പണിക്ക് 542 കോടി വീതം ചെലവാകും. 11ാം വർഷം മുതൽ ഇത് 694 കോടി രൂപയാകും. 3384 കമ്പനി ജീവനക്കാരും 1516 പുറംപരാർ ജീവനക്കാരും സിൽവർ ലൈനിലുണ്ടാകും. കമ്പനി ജീവനക്കാരുടെ ശരാശരി വാർഷിക ശമ്പളം 8 ലക്ഷം രൂപയെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. 2026 മുതൽ ശമ്പളത്തിൽ 8% വീതം വർധനയുണ്ടാകും. 271 കോടി രൂപ ശമ്പളം നൽകാൻ വേണം. സൌരോർജ്ജമാണ് സിൽവർ ലൈനിൽ ഉപയോഗിക്കുന്നത്. സ്വകാര്യ കമ്പനിയിൽ നിന്നും KSEB നിന്നുമായി വൈദ്യുതി വാങ്ങാനാണ് പദ്ധതി. ആവശ്യമുള്ള സൌരോർജ്ജത്തിന്റെ പകുതി സ്വകാര്യ കമ്പനിയിൽ നിന്ന് യൂണിറ്റിന് 3.5 രൂപ നിരക്കിൽ വാങ്ങും. അവശേഷിക്കുന്ന 50% സൗരോർജ്ജം സംസ്ഥാനത്ത് പുറത്തുനിന്ന് വാങ്ങി പവർ ഗ്രിഡ് വഴി എത്തിക്കും. വില യൂണിറ്റിന് 5.76 രൂപ. ഇതിൽ 4.76 രൂപയ്ക്ക് വാർഷിക വർധനയുണ്ടാവില്ല. അവശേഷിക്കുന്ന 1 രൂപയിൽ വർഷം 5% വീതം വർധന വരും. KSEB നിന്ന് യൂണിറ്റിന് 6.5 രൂപയ്ക്കാണ് വൈദ്യുതി വാങ്ങുന്നത്. ഇതിന്റെ വില വർഷം 3% വീതം കൂടുമെന്നും DPR വ്യക്തമാക്കുന്നു. DPRന്റെ 71 പേജുള്ള എക്സിക്യൂട്ടീവ് സമ്മറി മനോരമ ന്യൂസ് .com വായിക്കാം. പ്രശാന്തർ നായർ, മനോരമ ന്യൂസ്, തിരുവനന്തപുരം. CG അരുൺ സിംഗ് ചേരുന്നു. അരുൺ, ഈ പദ്ധതി ലാഭകരമാകുമോ, ഇതിന്റെ നടത്തിപ്പൊക്കെ സംബന്ധിച്ച് വലിയ ആക്ഷേപങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്, അതുപോലെ തന്നെ സിൽവർ ലൈൻ വിരുദ്ധ സമരസമിതിയൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ആ വാദങ്ങളോട് ഒരുപക്ഷെ ചേർന്ന് നിൽക്കുന്നതാണോ DPRന്റെ ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഈ എക്സിക്യൂട്ടീവ് സമ്മറിയിൽ പറയുന്ന കാര്യങ്ങൾ? ാണ് അനിഷ, ഈ എക്സിക്യൂട്ടീവ് സമ്മറിയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ തന്നെ മനസ്സിലാക്കുന്നത്. നേരത്തെ അനിഷ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു എതിർപ്പിന്റെ പദ്ധതിയെ എതിർക്കുന്നവരുടെ പ്രധാനപ്പെട്ട വാദങ്ങളിൽ ഒന്ന്, ഈ പദ്ധതി എത്ര നടപ്പാക്കിയാലും അത് സംസ്ഥാനത്ത് വിജയകരമാക്കുന്നതല്ല. പ്രത്യേകിച്ച് ഇതിൽ യാത്രക്കാരുടെ എണ്ണമായാലും അതിൽ എത്താവുന്ന വരുമാനമായാലും വളരെ പരിമിതമായിരിക്കും. ഇതിന്റെ ചെലവനുസരിച്ച് നോക്കുമ്പോൾ പോലുള്ള ലാഭത്തിലേക്ക് അതെത്താൻ സാധ്യതയില്ല. മെട്രോ റെയിൽ അടക്കമുള്ളത് ലാഭത്തിലേക്ക് ആക്കുന്നതിലുണ്ടാകുന്ന ബുദ്ധിമുട്ടടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സിൽവർ ലൈൻ്റെ ചെലവും വരവും യോജിച്ചു പോകില്ല, സംസ്ഥാനം വലിയ തോതിൽ കടക്കണിയിലേക്ക് പോകും എന്ന് ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിലടക്കം മുഖ്യമന്ത്രി വിശദീകരിക്കുകയും CPM ലഘുലേഖയിലൂടെ ജനങ്ങളിലേക്ക് വിശദീകരിക്കുകയും ചെയ്യുന്നത് ആ പദ്ധതി വലിയ തോതിൽ ലാഭകരമായിരിക്കും, ഒട്ടേറെ യാത്രക്കാരെത്തും, അതുമല്ല പദ്ധതിയുടെ നടത്തിപ്പിൽ പോലും ഈ എതിർക്കുന്നവർ പറയുന്ന അത്രയും ചെലവ് ഇതിനുണ്ടാകുന്നില്ല, അതെല്ലാം തന്നെ നുണപ്രചാരണമാണ് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ എക്സിക്യൂട്ടീവ് സമ്മറി, ഇപ്പോൾ അതിൻ്റെ എക്സിക്യൂട്ടീവ് സമ്മറിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ട സംസ്ഥാനം നടക്കുന്ന വാദങ്ങളിലൊന്ന്, ഇതിൻ്റെ പദ്ധതിയുടെ പൂർണ്ണ രൂപം ഇതുവരെയും പൊതുജനങ്ങളിലേക്കോ അല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട പ്രതിപക്ഷ നേതാക്കളിലേക്കോ പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ അതിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഏറ്റവും പൂർണ്ണ രൂപമാണ് മനോരമ ന്യൂസ് പുറത്തുവിടുന്നത്. ആ DPR തയ്യാറാക്കിയതിൽ 71 പേജുള്ള എക്സിക്യൂട്ടീവ് സമ്മറി, അതാണ് സംസ്ഥാന സർക്കാരിന്റെ കയ്യിലും KRL കയ്യിലുമൊക്കെ ഉള്ള ഏറ്റവും ആധികാരിക രേഖ. അതിനെ അധികരിച്ചുകൊണ്ടാണ് വിശദമായ DPR തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ ഈ എക്സിക്യൂട്ടീവ് സമ്മറിയിൽ ഇടെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിന്റെ ആലോചനാഘട്ടം മുതൽ ഭാവി കാര്യങ്ങൾ വരെ പറയുന്നുണ്ട്. ആ ഭാവി കാര്യങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇപ്പോൾ നമ്മൾ വാർത്തയായി ഉൾപ്പെടുത്തുന്നത്. അതിൽ തന്നെ അതിന്റെ ചെലവ് വളരെ കൂടുതലാണ് എന്ന് വ്യക്തമാണ്. ഏതാണ്ട് 542 കോടി രൂപ പ്രതിവർഷം ചെലവായി മാത്രം, അതിന്റെ അറ്റകുറ്റപ്പണിക്കുള്ള ചെലവായിട്ട് മാത്രം പ്രാഥമികമായിട്ട് കണക്കാക്കിയിരിക്കുന്നു. അത് ആദ്യത്തെ 10 വർഷമാണ്. 10 വർഷം കഴിഞ്ഞാൽ അത് 694 കോടിയിലേക്ക് വീണ്ടും കുതിച്ചുയരുകയാണ് ചെയ്യുന്നത്. അത്രയും വരുമാനം ഈ വർഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഈ ദിവസങ്ങൾ കൊണ്ട് ഇതിനെത്തുമോ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എത്തും എന്നാണ് എക്സിക്യൂട്ടീവ് സമ്മറി വിശദീകരിക്കുന്നത്. പക്ഷേ പ്രായോഗികമായി അത് എത്രത്തോളം യാഥാർത്ഥ്യമാകും എന്നതടക്കം സംശയമുണർത്തുന്ന കാര്യം തന്നെയാണ്.